പോയപ്പോ അദ്ദേഹം തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അംഗീകരിച്ചില്ല. ഇവിടെ നമ്മൾ അങ്ങനെയല്ല. ഈ രാജ്യം ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും വലിയ കോർ, അതിന്റെ വിശ്വാസം, അതിന്റെ അടിത്തറ, അതിന്റെ കരുത്ത് എന്ന് പറയുന്നത് വിശ്വാസ്യതയുള്ള തെരഞ്ഞെടുപ്പാണ്. കാരണം എന്താണ്? ജനങ്ങളുടെ ജനഹിതമാണ് ഈ നടപ്പിലായിട്ടുള്ളത്. ശരിയാമണ്ണമുള്ള പരിശോധനയാണ് നടന്നിട്ടുള്ളത്. നിഷ്പക്ഷമായ ഒരു വോട്ടെടുപ്പാണ് നടന്നിട്ടുള്ളത് എന്ന് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം മനുഷ്യരും വിശ്വസിക്കുന്നു എന്നതുകൊണ്ടാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വൃത്തിയായി പോകുന്നത്. നരേന്ദ്രമോദി ജയിക്കുമ്പോൾ മൻമോഹൻ സിംഗ് അതിനെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നത്, തിരിച്ചവര് ജയിക്കും മറ്റുള്ളവരും അഭിനന്ദിക്കുന്നത് ഈ പ്രക്രിയയിലുള്ള വിശ്വാസം കൊണ്ടാണ്. ഈ പ്രക്രിയയിലുള്ള വിശ്വാസം തകർന്നാൽ പിന്നെ എന്താ സംഭവിക്കുക? അട്ടിമറിക്കപ്പെടുകയാണെന്ന വിശ്വാസമോ ഒരു സംശയമോ ഒരു ജനക്കൂട്ടത്തിനുണ്ടായാൽ എന്താ സംഭവിക്കുക? നമ്മൾ നമ്മുടെ സമീപ രാജ്യങ്ങൾ കാണുന്ന അൺസർട്ടനിറ്റി, അനിശ്ചിതത്വം, ആഭ്യന്തര കലാപങ്ങൾ, സംഘർഷങ്ങൾ ഇവയിലേക്കാണ് പോവുക. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ജനാധിപത്യ രാഷ്ട്രത്തെ സംബന്ധിച്ച് ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭരണഘടനാ കേന്ദ്രമാണ്. അതങ്ങേയറ്റം പക്ഷപാത സ്വഭാവത്തിൽ പെരുമാറുന്നു, അതിനതിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ നഷ്ടമാകുന്നു എന്ന വിമർശനം ഉയർന്നു വന്നപ്പോ എന്തു പറഞ്ഞു? സുപ്രീം കോടതി പറഞ്ഞു, ഇത് ആരാകണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്ത് വരുന്നത് എന്ന് തീരുമാനിക്കാൻ നമുക്കൊരു കമ്മീഷൻ വേണം, ഒരു കമ്മിറ്റി വേണം. ആ കമ്മിറ്റിയിൽ പ്രധാനമന്ത്രി ഉണ്ടാവട്ടെ, പ്രതിപക്ഷ നേതാവും ഉണ്ടാവട്ടെ, ആ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഉണ്ടാവട്ടെ. നിങ്ങളൊരു നിയമം ഉണ്ടാക്കും. ഇപ്പോ ഈ കമ്മിറ്റി കമ്മീഷനെ വെക്കാൻ ഒരു നിയമമില്ല. ആ നിയമം നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതുവരെ ഇങ്ങനെ ഒരു സമിതി വേണം മുന്നോട്ട് പോകാൻ. സുപ്രീം കോടതി അത് പറയുന്നത് എന്തിനാണ്? അതിന് പരമാവധി വിശ്വാസ്യത പ്രധാനമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ്. ആ നിർദ്ദേശം വരുന്നു, വളരെ പെട്ടെന്ന് സർക്കാർ പുതിയൊരു ബില്ലുണ്ടാക്കുകയാണ്, പുതിയൊരു നിയമം കൊണ്ടുവരുന്നു. എന്താണത്? ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാവണം എന്ന് തീരുമാനിക്കാനുള്ള സമിതിയിൽ പ്രധാനമന്ത്രി ഉണ്ടാവും, പ്രതിപക്ഷ നേതാവ് ഉണ്ടാവും, പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രി ഉണ്ടാവും. പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന കേന്ദ്രമന്ത്രി എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയുടെ താഴെയുള്ളയാളാണ്, പ്രധാനമന്ത്രിയുടെ ഓർഡറുകൾ അനുസരിക്കേണ്ട ആളാണ്, പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയമായും ഭരണപരമായ താല്പര്യങ്ങളെ നിറവേറ്റേണ്ട ആളാണ് പ്രധാനമന്ത്രി നോമിനേറ്റ് ചെയ്യുന്ന മന്ത്രി. അപ്പൊ ഫലത്തിൽ സർക്കാരിന്റെ രണ്ടാളുകളും ഒരു പ്രതിപക്ഷ നേതാവ്. ഏതെങ്കിലും കാരണവശാൽ പ്രതിപക്ഷ നേതാവ് ആബ്സെന്റ് ആയാൽ പോലും അതിലെടുക്കുന്ന തീരുമാനങ്ങൾ വാലിഡ് ആയിരിക്കും എന്ന വ്യവസ്ഥ ഈ നിയമത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇനിയിപ്പോ ഒരു നിയമനം നടന്നു, നിയമനം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്ന ഡിസ്പ്യൂട്ട് തർക്കങ്ങളൊന്നും ഇതിൽ ബാധകമായിരിക്കില്ല. ആരാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തലപ്പത്തുണ്ടായിരിക്കുന്നത് അയാൾ അവരുടെ കാലാവധി പൂർത്തിയാക്കുമെന്നതാണ്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ അതിന്റെ വിശ്വാസ്യതാ നഷ്ടത്തിന്റെ നടുവിൽ നിൽക്കുന്നത് എങ്ങനെയാണ്? ഹിമാചൽ പ്രദേശിലും ഉത്തർപ്രദേശ് ഗുജറാത്തിലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഗുജറാത്തിന്റെ തെരഞ്ഞെടുപ്പ് തീയതി ഒരുമിച്ച് പ്രഖ്യാപിക്കുമെന്ന് കാത്തു മുഴുവൻ മാധ്യമങ്ങളും ഇരിക്കുമ്പോൾ അസാധാരണവും ദുരൂഹവുമായ കാരണങ്ങളാൽ ഗുജറാത്തിന്റെ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നില്ല. അത് പിന്നീട് ഒരു ദിവസം എന്ന് പറയുകയാണ് കമ്മീഷൻ. എന്താണ് തടസ്സം? അറിയില്ല. കാരണം എന്താണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇനിയും നിരവധിയായ പ്രോജക്ടുകൾ അവിടെ ഉദ്ഘാടനം ചെയ്യാനുണ്ട്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഗുജറാത്തിൽ അത് നടക്കില്ല. അതിനുവേണ്ടി സമയം ഇളവ് ചെയ്തു കൊടുക്കുന്നു എന്നുള്ള ആക്ഷേപം നേരിടുകയാണ് കമ്മീഷൻ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് അമിത്ഷായും നരേന്ദ്രമോദിയും അടക്കം നടത്തിയിട്ടുള്ള എന്താ പറയുന്ന പ്രസംഗങ്ങൾ, നരേന്ദ്രമോദിക്ക് മാത്രം 9 ക്ലീൻ ചിറ്റ് കൊടുത്തത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ കമ്മീഷനകത്ത് പോലും അതിനെ ചൊല്ലി വലിയ തർക്കം ഉണ്ടായിരുന്നു. അശോക് ലവാസ എന്ന് പറഞ്ഞ ആൾ അതിൽ വിയോജിച്ച് ഇറങ്ങിപ്പോയതാണ്. കാരണം എന്താണ്? ഹിന്ദുക്കളെ പേടിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള നാട്ടിലേക്ക് രാഹുൽ ഗാന്ധി ഒളിച്ചോടുന്നു എന്ന വളരെ തുറന്ന വർഗീയത പ്രസംഗിക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണനായകന് കഴിഞ്ഞു. അതിൽ അദ്ദേഹത്തിന്മേൽ ഒരു കുറ്റവും ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിട്ടില്ല. എല്ലാ കള്ളന്മാരുടെയും പേരിന്റെ അവസാനം ഈ പേരെങ്ങനെ ഉണ്ടായിപ്പോയി എന്ന് ചോദ്യം ചോദിച്ചതിന് രാഹുൽ ഗാന്ധിക്ക് പരമാവധി ശിക്ഷയായ 2 തടവും അദ്ദേഹത്തിന്റെ ലോക്സഭാംഗത്വം നഷ്ടപ്പെടുത്തലും എന്നതിലേക്ക് വരെ എത്തിയ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 9 നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ് കൊടുത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള കുപ്രസിദ്ധമായ പരാമർശങ്ങളുടെ പേരിൽ. അതുകൊണ്ടാണ് ഈ കമ്മീഷനകത്ത് ഒരു സുതാര്യതയും നിയമപരമായ ഉറപ്പും വേണമെന്ന്, വിശ്വാസ്യത വേണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നത്. ആ വിശ്വാസ്യതയെ അട്ടിമറിക്കാൻ പോവുകയാണ് ഈ സർക്കാർ. നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ ഓർഡർലി ആയിട്ടുള്ള മറ്റൊരാളും ഒരു പ്രതിപക്ഷ നേതാവും, അവർക്ക് ഇഷ്ടമുള്ള ആളുകളെ നിയോഗിക്കാൻ കഴിയും എന്ന നില വരികയാണ്. നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ എവിടെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നു. ചെങ്കോട്ടയിലെ പ്രസംഗത്തിൽ അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ വിവിധങ്ങളായ നേട്ടങ്ങളെ നിരത്തി ഉദാഹരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ജനാധിപത്യവും ഒപ്പം തന്നെ മതനിരപേക്ഷ മൂല്യങ്ങളും, മതനിരപേക്ഷ മൂല്യം അദ്ദേഹം പറഞ്ഞു ഡൈവേഴ്സിറ്റി, ഡെമോക്രസി ആൻഡ് ഡെമോഗ്രഫിയാണ്.
കഴിഞ്ഞ സർക്കാരിന്റെ മുൻ സർക്കാരുകളുടെ കാലത്ത് ഇന്ത്യയിലെ പട്ടണങ്ങളിൽ നിറയെ സീരീസ് ഓഫ് ബ്ലാസ്റ്റുകൾ നിങ്ങൾ കണ്ടിരുന്നു, സ്ഫോടനങ്ങൾ കണ്ടിരുന്നു. ഇപ്പൊ അത്തരം സ്ഫോടനങ്ങൾ എന്റെ സർക്കാരിന്റെ കാലത്ത് ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ കാലത്ത് ഈ ചെറു നഗരങ്ങളിൽ അല്ലെങ്കിൽ വൻ പട്ടണങ്ങളിൽ ബോംബുകൾ പൊട്ടുന്ന പരിപാടിയില്ല. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ നിരവധിയായ ബോംബ് സ്ഫോടനങ്ങളുടെ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബോംബ് പൊട്ടുന്നില്ല, അത് വസ്തുതയാണ്. കാരണം ഈ നഗരങ്ങളിൽ പൊതുവിടങ്ങളിൽ ബോംബുകൾ പൊട്ടുന്നതിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടല്ലോ, അത് സംഭവിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അപ്പോ എന്താ പറയുന്നത്, മലേഗാവിൽ സ്ഫോടനം നടത്തിയ ആൾ ഇപ്പോ ഭോപ്പാലിൽ നിന്നുള്ള എം പി ആണ്, ബി ജെ പിയുടെ എം പി ആണ്. അവരിപ്പോ പാർലമെന്റിനകത്താണ് എന്നത് നമ്മൾ ഓർക്കണം. അവർ പുറത്തുണ്ടായിരുന്ന സമയത്ത് ചില സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് മാറ്റി നിർത്തിയാൽ ഇപ്പൊ അവരൊക്കെ പാർലമെന്റിലാണ്. പാർലമെന്റിലെ പ്രധാനപ്പെട്ട പല സമിതികളിൽ അവരെ പോയിട്ടുള്ള ആൾക്കാരുണ്ട്. സ്ഫോടനങ്ങൾ മാറ്റി നിർത്തിയാൽ നമ്മൾ കാണുന്നതാണ് ചെറു ചെറു കലാപങ്ങൾ. 2002 ഗുജറാത്ത് കലാപത്തിന് ശേഷം കൂറ്റൻ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ കാണുന്നതാണ് ചെറു ചെറു കലാപങ്ങളിൽ പല കേന്ദ്രങ്ങളിൽ മുൻനിർത്തി ഉണ്ടാവുകയാണ്. ഇപ്പൊ ഹരിയാനയിലെ നൂഹിൽ ഉണ്ടായ കലാപം എന്തുമാത്രം ആസൂത്രിതമാണ്. എങ്ങനെയാണ് ഓരോരോ ഇവന്റുകളെ എടുക്കുക എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു പ്രത്യേക സമുദായത്തിന്റെ ഒരു ആഘോഷ ദിവസം വരുന്നു. ആ ആഘോഷം മറ്റുള്ള ആളുകളെ ഏതെങ്കിലും നിലയ്ക്ക് ഡിസ്റ്റേബ് ചെയ്തുകൊണ്ടല്ല പൂർത്തീകരിക്കേണ്ടത് എന്ന് വിചാരിക്കുന്നില്ല ഈ സംഘം. മറിച്ച് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ഈ ദിവസം ന്യൂനപക്ഷങ്ങൾക്ക് ഡോമിനൻസ് ഉള്ള ന്യൂനപക്ഷങ്ങൾക്ക് അവർ മെജോറിറ്റി ആയിട്ടുള്ള പോക്കറ്റുകളിലൂടെ പ്രകോപന റാലികൾ സംഘടിപ്പിക്കുക, ആയുധങ്ങൾ ഏന്തുക, അവരുടെ പള്ളികൾക്ക് മേൽ കൊടികെട്ടുക, പ്രകോപനമുണ്ടാക്കി സംഘർഷത്തിലേക്ക് പോവുക, പിന്നെ വലിയ കലാപമാക്കി അതിനെ പരിവർത്തിപ്പിക്കുക. ആ പരിവർത്തിപ്പിച്ച കലാപത്തിന് തൊട്ടു പിന്നാലെ ഭരണകൂടത്തിന്റെ ബുൾഡോസറുകൾ വന്ന് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം വീടും കുടികളും ഇടിച്ചു നിരത്തുക. ഹരിയാനയിൽ കാണുന്ന എന്താണ്, ഒരു സംഘർഷം ഉണ്ടായതിന് പിന്നാലെ കേസുകൾ എടുത്തത് മുഴുവൻ ഏകപക്ഷീയമായി. അതിന് തൊട്ടു പിന്നാലെ സർക്കാരിന്റെ ബുൾഡോസറുകൾ വന്ന് ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ, അരമണിക്കൂർ പോലും സമയം കൊടുക്കാതെ ഒരു പ്രത്യേക വിഭാഗം മനുഷ്യരുടെ വീടുകൾ കുടിലുകൾ, വീടുകളെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണ്, ഹരിയാനയിൽ ആകെ 7% മാത്രമേ ഉള്ളൂ മൈനോറിറ്റി കമ്മ്യൂണിറ്റി. അവർ ശരാശരിയിൽ താഴെ ജീവിക്കുന്ന, ശരാശരിയിൽ താഴെ സാമ്പത്തികാവസ്ഥയുള്ള മനുഷ്യന്മാരാണ്. എന്ന് വെച്ചാൽ ചെറിയ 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 കച്ചവടങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പശുക്കളെ മേയിച്ച് ജീവിക്കുന്ന സാധാരണ മനുഷ്യർ, അവരുടെ കുടിലുകളും അവരുടെ ഹോട്ടലുകളും മറ്റുമൊക്കെയാണ് ഇടിച്ച് തകർത്ത് കളഞ്ഞത്. അവർക്കൊരു നോട്ടീസും കൊടുത്തില്ല. ഇത് നിയമവിരുദ്ധമായ നിർമ്മിതിയാണെന്നാണ് സർക്കാരിന്റെ വാദം. നിയമവിരുദ്ധമായ നിർമ്മിതിക്ക് പേരിൽ ഇങ്ങനെ ഒരു എന്താ പറയുന്നത്, അടിച്ചമർത്തൽ, ഒരു ഇടിച്ചു നിരത്തലിന് ഒരു സംഘർഷ സമയം കാരണമാക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നത് കോടതിയാണ്. നിയമവിരുദ്ധമാണെങ്കിൽ ഒരു നോട്ടീസ് കൊടുക്കട്ടെ. നിയമവിരുദ്ധമായ ഒരു നിർമ്മിതിക്ക് സർക്കാരിന്റെ കറണ്ട് കണക്ഷൻ കിട്ടുമോ, പൈപ്പ് കണക്ഷൻ കിട്ടൂല്ല. ഇതെല്ലാം ഉള്ള സ്ഥലങ്ങൾ ഇതുവരെ ഒരു തരത്തിലുള്ള നോട്ടീസും കിട്ടാതെ, ഒരു വിയോജിപ്പുമില്ലാതെ ഭരണകൂടം അംഗീകരിച്ചിരുന്നവയെ ഒരു സുപ്രഭാതത്തിൽ ഇടിച്ചു നിർത്തുകയാണ്. 300 നിർമ്മിതികളാണ് തകർത്തത്. പുറത്തിറങ്ങി പെരുവഴിയിലാക്കപ്പെട്ട മനുഷ്യന്മാർക്ക് വീട് വാടകയ്ക്ക് പോലും കൊടുക്കാൻ പാടില്ല എന്ന് അവിടുത്തെ ഗ്രാമമുഖ്യന്മാരുടെ ഇണ്ടാസ് ഇറങ്ങിയിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ മനുഷ്യന്മാർ തെരുവിലായി പോയിരിക്കുന്നു. അവിടെ വീണ്ടും ഒരു പ്രകോപന റാലി അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ബ്രിജ്മണ്ഡൽ ജലാഭിഷേക് റാലി. അപ്പൊ ഇങ്ങനെ ഇപ്പോൾ അതിന്റെ ഏറ്റവും നിർണായകമായ അല്ലെങ്കിൽ ഏറ്റവും പ്രധാന സ്വഭാവമുള്ള ഒരു ഡെവലപ്മെന്റ്, ഹരിയാന പഞ്ചാബ് കോടതി ഈ 300 നിർമ്മിതികൾ ഇടിച്ചു നിർത്തിയ സംഭവം നിർത്തിവെച്ചുകൊണ്ട് ചോദിക്കുന്നു, ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ അക്രമം ഒരു എത്നിക് ക്ലെൻസിങ് ആണോ, വംശീയ ഉന്മൂലന പദ്ധതിയാണോ എന്ന് ഇന്ത്യയിലെ ഒരു ഭരണഘടനാ സ്ഥാപനം ഒരു കോടതി ചോദിച്ചു. ആ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് കോടതി നിർത്തിവെപ്പിച്ചിരിക്കുന്ന ഓർക്കണം. അപ്പം നമ്മൾ നേരിടുന്ന പ്രശ്നത്തിന്റെ ആഴം എന്തുമാത്രം വലുതാണ്, അതിന്റെ ഭീകരത എന്തുമാത്രം വലുതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക. അവിടെയാണ് നമ്മൾ 76-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് എന്ന് നമുക്ക് ഓർമ്മ വേണം. അപ്പം ഞാൻ പറയാൻ വന്ന പോയിന്റുകൾ ഇതാണ്. ഒന്ന്, ഈ പുതിയ ഭരണകൂടം ജനാധിപത്യം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ എന്തുമാത്രം വില വയ്ക്കുന്നുണ്ട്, ലോക്സഭയെ എന്തുമാത്രം വില വയ്ക്കുന്നുണ്ട്, അവിടെ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ എന്തുമാത്രം മറുപടി പറയേണ്ടതുണ്ട് എന്നവർ വിചാരിക്കുന്നുണ്ട്, അവിടെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രമേയങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്, എന്തുമാത്രം സമയം നിയമനിർമ്മാണ സഭകൾക്കകത്ത് ചെലവഴിക്കണം എന്നവർ വിചാരിക്കുന്നുണ്ട്, അവിടെ കൊണ്ടുവരുന്ന ബില്ലുകൾ എന്തുമാത്രം ഡിസ്കസ് ചെയ്ത് പാസ്സാക്കണമെന്നവർ വിചാരിക്കുന്നുണ്ട്. ഒരു ഡിസ്കഷനുമില്ല, ഒരു തരത്തിലുള്ള ആലോചനയുമില്ല. കശ്മീരിൻ്റെ പ്രത്യേക ഭരണഘടനാവകാശം റദ്ദ് ചെയ്ത് കളഞ്ഞത് ഒരാലോചനയും കൂടാതെയാണ്. കശ്മീരിന്റെ ഗവർണറായിരുന്ന സത്യപാൽ മല്ലിക്ക് പറയുന്നുണ്ട്, അമിത്ഷാ രാത്രി വിളിച്ചിട്ട് നാളെ രാവിലെ 11 മുമ്പ് ഒരു കത്ത് കൊടുത്തയക്കുന്നുണ്ട്, നാളെ രാവിലെ 11 മുമ്പ് അത് ഒപ്പിട്ട് തിരിച്ചയക്കണമെന്ന് പറഞ്ഞു. എന്താണ് പ്ലാനും പദ്ധതി എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ കശ്മീർ എന്ന് പറയുന്ന സംസ്ഥാനം ഇല്ല, അത് 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി മുറിച്ചു കളഞ്ഞു. ഇപ്പൊ എല്ലാവരും ഹാപ്പിയാണ് കശ്മീരിലെന്നാണ് സർക്കാർ പറയുന്നത്. ഹാപ്പിയാണോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് വഴിയൊന്നുമില്ല, കാരണം പൂർണ്ണമായും ക്ലോസ്ഡ് ആയ ഒരു സംസ്ഥാനമാണ്. അതൊന്നുകൂടി ഓർക്കണം.
അപ്പോൾ ഈ പറയുന്ന ബില്ലുകൾ പാസ്സാക്കുന്നതിൽ, നിയമങ്ങൾ കൊണ്ടുവരുന്നതിൽ, പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവരുന്നതിൽ, കശ്മീരിനെ ഇങ്ങനെ കീറി മുറിക്കുന്നതിലൊക്കെ സർക്കാർ ഡെമോക്രസി എന്ന് പറഞ്ഞ നമ്മുടെ പൂർവ്വ പിതാക്കന്മാർ ഈ രാജ്യത്തെക്കുറിച്ച് കണ്ട സ്വപ്നം എന്താണ്? ഇതൊരു ജനാധിപത്യ രാജ്യമായിരിക്കണം, ഇതൊരു മതരാഷ്ട്രമാവാൻ പാടില്ല, ഇതൊരു ജനാധിപത്യ രാഷ്ട്രമായിരിക്കണം, ഇതൊരു ബഹുസ്വര രാഷ്ട്രമായിരിക്കണം. ഏറ്റവും അവസാനത്തെ മനുഷ്യന്റെ ശബ്ദത്തിനും അയാളുടെ ആഗ്രഹത്തിനും അയാളുടെ നിലപാടിനും വോയിസ് ഉണ്ടാവണം, ശബ്ദം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച മനുഷ്യന്മാർ കെട്ടിയുണ്ടാക്കിയതാണ് ഈ നാട്. 1947 സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യ എന്നൊരു പേരല്ലാതെ ഇതിന് മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് അഡ്രസ് ഉണ്ടാക്കിയെടുക്കാൻ പണിപ്പെട്ട മനുഷ്യരോടുള്ള എന്താണ്, അവരെ നിന്ദിക്കുന്ന പണിയാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നും ഉണ്ടായിരുന്നില്ല ഈ രാജ്യത്തിന്, ഭൂമിശാസ്ത്രപരമായ ഒരു സംജ്ഞ മാത്രമായിരുന്നു ഇന്ത്യ, ഒരു പേര് മാത്രം. അതിനെ ഇങ്ങനെ ഒരു രാജ്യമാക്കി ഉയർത്തിക്കൊണ്ട് വന്നത് ഒരു പാപം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത് പുതിയ ഭരണനായകർ. ഇതിനു മുമ്പുള്ള ആളുകൾ ചെയ്തിട്ടുള്ള മഹാപാതകങ്ങളുടെ കണക്കുകൾ എപ്പോഴും പറയുകയാണ്. ഇന്ത്യയുടെ സകല ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും വിനാശങ്ങൾക്കും ഉള്ള കാരണം നെഹ്റു ആണെന്ന് പറയുന്നു. ആ മനുഷ്യന്റെ വിഷനിലുണ്ടാക്കിയതാണ് ഈ രാജ്യമെന്ന സത്യത്തെ അംഗീകരിക്കാനുള്ള മടിയാണത്, അയാളെ ഇരുട്ടിൽ താഴ്ത്താനുള്ള പണിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം എല്ലാ തരത്തിലുമുള്ള സമഗ്രാധിപത്യ നീക്കത്തെയും മനുഷ്യരെ വിഭജിച്ചുകൊണ്ട് വിജയിക്കുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമുള്ളവർ, സാധാരണ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് അഡ്രസ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഞങ്ങൾക്ക് ആളുകളെ വിഭജിച്ച് വിജയിക്കാൻ അറിയാം എന്ന ആത്മവിശ്വാസമുണ്ടല്ലോ, അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ ഗതികേട്. നിങ്ങൾ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഞങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ല എന്ന ചോദ്യവുമായിട്ട് ഒരു മനുഷ്യനും വരാൻ പോകുന്നില്ല. വരുന്നവന്റെ മുഖത്തേക്ക് ഞങ്ങൾ വർഗീയത വെച്ചു കൊടുക്കും, അതിൽ അവൻ വീണു പോകും, ആ വർഗീയതയുടെ ഉപോൽപ്പന്നമായി ഞങ്ങൾക്ക് ഭരണാധികാരം കിട്ടുമെന്ന കോൺഫിഡൻസ് ആണ് നമ്മൾ 10 വർഷം നേരിടുന്ന ഏറ്റവും വലിയ കെടുതി. കാരണം എന്താണ്? നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ, നമ്മുടെ തൊഴിൽ നഷ്ടങ്ങൾ, നമ്മുടെ നമുക്ക് അരിയും പയറും കിട്ടാത്തതിനെക്കുറിച്ച്, നമുക്ക് ജോലി കിട്ടാത്തതിനെക്കുറിച്ച്, നമുക്ക് സംസാരിക്കാൻ സ്ഥലം കിട്ടുന്നില്ല, ആ സംസാരിക്കേണ്ട ഇടത്തെല്ലാം വർഗീയത വിഷയമായി വരികയും നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ ഔട്ടായി പോവുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ രാജ്യത്തെ പുനഃസ്ഥാപിക്കാൻ, ആരോഗ്യമുള്ള ഈ രാജ്യത്തെ പുനഃസ്ഥാപിക്കാൻ നടക്കുന്ന എല്ലാ ശ്രമങ്ങളോടും ഐക്യപ്പെടുക എന്ന ബാധ്യത, മതനിരപേക്ഷത ആഗ്രഹിക്കുന്ന, ജനാധിപത്യം ആഗ്രഹിക്കുന്ന, ഇനിയുമേറെ നൂറ്റാണ്ടുകാലം ഈ രാജ്യം ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരുടെയും ഉത്തരവാദിത്തമാണ്. നിശബ്ദത നിങ്ങൾക്കൊരു പ്രയോജനവും കൊണ്ടുവരില്ല. നമ്മുടേതല്ലാത്ത വേറെന്തൊക്കെയോ തരം സംഗതികളാണ് രാഷ്ട്രീയം എന്ന് വിചാരിച്ചിരുന്നാൽ നിങ്ങൾക്ക് മാത്രമായിട്ടൊരു കംഫർട്ട് സോണും ഇവിടെ അവശേഷിക്കുന്നില്ല, ഒരാൾക്കും ഒരു കംഫർട്ട് സോണും ഇവിടെ അവശേഷിക്കുന്നില്ല. എല്ലാവരെയും തേടി വരും വിനാശത്തിൻ്റെ കൈകളെന്ന ഓർമ്മ നമുക്കുണ്ടാവണം. ഇന്ത്യ എന്ന ഐക്യമുന്നണിയെക്കുറിച്ചാണ് ഈ വേദി, ആ പേര് പറഞ്ഞിട്ടാണ് ഈ വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ നിരാശ രേഖപ്പെടുത്തേണ്ട ഒന്ന്, ഹരിയാനയിലെ ന്യൂഹിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കലാപത്തെക്കുറിച്ച് ദിവസങ്ങൾ നീണ്ട വർഷകാല സമ്മേളനത്തിൽ ഈ ഇന്ത്യ മുന്നണി ഡിസ്കസ് ചെയ്തിട്ടില്ല, പോയിന്റ് ഉയർത്തിയിട്ടില്ല, വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടില്ല എന്നത് ഈ കാര്യത്തിൽ എടുത്തു പറയേണ്ട നിരാശയാണ്. ഞാൻ ആ നിരാശ പങ്കുവയ്ക്കുന്ന ആളാണ്. വെറുപ്പിൻ്റെ അങ്ങാടിയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് എല്ലാ വെറുപ്പിൻ്റെ അങ്ങാടികളെയും കുറിച്ച് സംസാരിക്കാനുള്ള ബാധ്യതയുണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും അദ്ദേഹത്തിൻ്റെ മുന്നണിക്കും. അങ്ങനെ അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ജനാധിപത്യത്തെ പുനഃസ്ഥാപിക്കാൻ, നമ്മുടെ ആരോഗ്യകരമായ രാഷ്ട്രീയ മണ്ഡലത്തെ പുനഃസ്ഥാപിക്കാൻ നടക്കുന്ന എല്ലാ ശ്രമങ്ങളും കൂടുതൽ കൃത്യതയോടെ മുന്നോട്ട് പോകട്ടെ. സത്യസന്ധമായ ഉദ്ദേശത്തോടെ അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന മുഴുവൻ നേതാക്കൾക്കും അവരുടെ പിന്നിൽ അണിചേരുക എന്ന ഉത്തരവാദിത്തം നിറവേറ്റുന്നവർക്ക് എല്ലാ ഭാവുകങ്ങളും. ഈ പരിപാടി സംഘടിപ്പിക്കുന്ന മുസ്ലിം ലീഗിന് സവിശേഷമായ അഭിവാദ്യങ്ങൾ നേരുന്നു. താങ്ക് യു. ജനാധിപത്യ മൂല്യങ്ങൾ കൃത്യമായ വർഗീയ അജണ്ടകളിലൂടെ അട്ടിമറിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ഉൾക്കളികൾ തിരിച്ചറിയണമെന്നും ജനാധിപത്യം എന്ന ആശയം പൂർണ്ണാർത്ഥത്തിൽ തിരിച്ചുകൊണ്ടുവരാൻ മതേതര കക്ഷികൾ ഭിന്നതകൾ മറന്ന് ഒന്നിക്കേണ്ട കാലത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മതേതര സംഗമത്തിൽ പ്രമേയ പ്രഭാഷണം നിർവഹിച്ച നിഷാദ് റാവുത്തറിന് സംഘാടക സമിതിയുടെ കൃതജ്ഞത അറിയിക്കുന്നു. അടുത്തതായി നമ്മോട് സംവദിക്കുന്നു മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി KT അഷ്റഫ് സാഹിബ്. വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, പ്രിയപ്പെട്ട നിഷാദ് റാവുത്തർ അടക്കമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാട്ടുകാരെ, സുദീർഘമായ ഒരു സംസാരത്തിൻ്റെ ആവശ്യമിനിയില്ല.
അരമണിക്കൂറിലധികം സമയം. വളരെ നന്നായി സംസാരിക്കുകയും അതിലേറ്റവും അവസാനം ഇന്ത്യ കണ്ണു തുറക്കേണ്ട, മതേതര മുന്നേറ്റത്തിൻ്റെ മനസ്സ് വേദനിക്കേണ്ട, ഹരിയാനയുടെ സാമൂഹിക ചിത്രത്തെ വരച്ചു കാണിക്കുകയും അത് അജണ്ടയാക്കി സ്വീകരിക്കുകയും ചെയ്യണം എന്ന മുന്നറിയിപ്പ് മതേതര ഇന്ത്യക്കും മതേതര സമൂഹത്തിനും നൽകിക്കൊണ്ടാണ് മീഡിയ രംഗത്തെ പ്രഗത്ഭനായ നിഷാദ് റാവുത്തർ തൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ച് ഇവിടുന്ന് കടന്നു പോകുന്നത്. സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ തൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിലും ഇന്ത്യ എന്ത് എന്നുള്ളത് അവതരിപ്പിച്ച ഒരു വേദിയാണത്. നമുക്കറിയാം, രാജ്യം ഇന്നലെ 77th സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചപ്പോൾ രാജ്യത്തിൻ്റെ അതിർത്തി ബെൽറ്റ് സ്വാതന്ത്ര്യം അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ സംസാരിച്ച വാക്കുകളിലുടനീളം രണ്ട് നേതാക്കന്മാരും പറയാൻ ശ്രമിച്ചത്. ഇന്ത്യ ഒരു യൂണിഫോം സിവിൽ കോഡ് എന്ന മുദ്രാവാക്യം, ഇന്ത്യക്ക് അന്യമാണെന്ന് പറയുന്നത് ഇന്ത്യയുടെ ലോ കമ്മീഷനുകളാണ്. ലോ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന ന്യായം ഇന്ത്യ എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യ മറ്റു രാജ്യങ്ങളെപ്പോലെ, മറ്റു പല രാജ്യങ്ങളെപ്പോലെ ഒരു മതരാജ്യമല്ല. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. മതേതര രാജ്യം എന്ന് പറയുന്നത് പ്രത്യേക വിഭാഗത്തിൻ്റെതല്ലെന്നും ഇന്ത്യ ഹിന്ദുമതമടക്കമുള്ള ഇന്ത്യയിൽ വളർന്ന മതങ്ങളെയും ഇസ്ലാം മതം പോലുള്ള, ക്രൈസ്തവ സിഖ് മതം പോലുള്ള ധാരാളം മതങ്ങളെ വളർത്തിയെടുത്ത മണ്ണാണ് എന്നതാണ്. വൈവിധ്യങ്ങളും വൈജാത്യങ്ങളുമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ ഒരു വികാരമാണ് ഇന്ത്യക്കാരെ നിലനിർത്തിക്കൊണ്ടുവരുന്നത്. ആ ഇന്ത്യയെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഇന്ത്യയെ സംരക്ഷിക്കുക എന്നത് ഇന്ത്യയോട് കാണിക്കുന്ന കടപ്പാടാണ്. അതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി വാദിക്കുന്നത് ഭരണഘടന ഉദ്ധരിച്ചുകൊണ്ടാണ്. ഭരണഘടനയിലെ നിർദ്ദേശക തത്വമാണ് യൂണിഫോം സിവിൽ കോഡിൻ്റെ പ്രധാനപ്പെട്ട വിഷയമെങ്കിൽ ആ യൂണിഫോം സിവിൽ കോഡ് രാജ്യത്തെ പൗരന് നൽകുന്ന വിദ്യാഭ്യാസ അവകാശങ്ങൾ, അതുപോലെ തന്നെ സാഹോദര്യം, ഇന്ത്യയിൽ നൽകുന്ന പൗരൻ്റെ ധാരാളം കാര്യങ്ങൾ ഒരു ഭാഗത്ത് നിർദ്ദേശക തത്വമായി തന്നെ ഭരണഘടന രേഖപ്പെടുത്തിയ കാര്യമാണ്. നിർദ്ദേശക തത്വം എന്ന് പറയുന്നത് പൗരന് നിഷേധിക്കപ്പെടുമ്പോൾ പൗരന് കോടതിയെ സമീപിക്കാനുള്ള ന്യായമില്ല. അത് അവന് വകവെച്ച് നൽകേണ്ട ഒരു അവകാശമാണ്. പക്ഷെ പൗരാവകാശം എന്ന് പറയുന്ന ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ഇന്ത്യയിൽ നിഷേധിക്കപ്പെടുന്നു പൗരന്മാർക്ക് എന്നുള്ളതാണ്. അത് മതസ്വാതന്ത്ര്യമായി നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്ന ഒന്നാണ്. 370 കാശ്മീരിൻ്റെ പ്രത്യേക പദവി, രാജ്യത്ത് ഒരു ഭരണകൂടം എടുത്തു കളയുന്നത് എത്ര ലാഘവത്തോട് കൂടിയിട്ടാണ്, എത്ര പെട്ടെന്നാണ് ഒരു ബില്ല് രാജ്യം അവതരിപ്പിച്ചു കൊണ്ടുവന്നത്. അതേ 371C ആണ് ഈ അതിർത്തി ബെൽറ്റ് മണിപ്പൂരിനെയും അതുപോലെ തന്നെ ഹരിയാനയെയും സംരക്ഷിക്കുന്ന നിയമമുള്ള മണ്ണിൻ്റെ നിയമം എന്ന് പറയുന്നത്. അതിനെയും കാറ്റിൽ പറത്തുന്ന ഒരു ഭരണകൂടം രാജ്യത്തെ പൗരൻ്റെ പൗരാവകാശത്തെ നിഷേധിക്കുന്നു എന്നുള്ളതാണ്. അവന് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവന് മതം പ്രചരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം, അവന് ഏത് രീതിയിൽ ചിന്തിക്കുവാനുള്ള സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തെ നിലനിർത്തുന്ന ഭരണഘടനയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന, ഭരണഘടനയെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന ഭരണകൂടമാണ് ഇന്ത്യ രാജ്യത്ത് ഭരിക്കുന്നത് എന്നാണ്. രാജ്യത്ത് ബ്യൂറോക്രാറ്റിക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രാജ്യത്തെ ബ്യൂറോക്രസി എന്ന് പറയുന്നത് എന്നോ ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ സൈന്യവും രാജ്യത്തിൻ്റെ സംവിധാനങ്ങളും ഒക്കെയും ഇതുപോലെ ഫാസിസ്റ്റ് വൽക്കരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ത്യ ഒരു ഫെഡറൽ സ്റ്റേറ്റാണ്. ആ ഫെഡറൽ സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ ഇന്ത്യയെ കേരളമടങ്ങുന്ന സംസ്ഥാനങ്ങൾ, ആ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ പരിശോധിച്ച് നോക്കിയാൽ BJPയുടെ താല്പര്യങ്ങൾ അവരുടെ പതാകവാഹകരെ രാജ്യത്തെ ഗവർണർമാരായി നിയോഗിക്കപ്പെട്ട ഒരു കാലഘട്ടം. ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റിന്റെ കഴിഞ്ഞ ദിവസത്തെ സ്റ്റേറ്റ്മെന്റ് ഒരു BJPക്കാരന്റെ ഫാസിസ്റ്റ് സ്റ്റേറ്റ്മെന്റാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി പിന്നെ പദവിയിലിരിക്കുന്ന പ്രഥമ പൗരൻ ഒരു RSSകാരനാണ്. ഇന്ത്യയുടെ ഓരോ അക്കാദമിയുടെയും
തലപ്പത്തിരിക്കുന്നത് അതുപോലുള്ള ആളുകളാണ്. ഇന്ത്യയിലെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ നേതൃത്വത്തിലുണ്ടായ പേരിലുണ്ടായിരുന്ന വിമാനത്താവളം ഇന്ത്യയുടെ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ പേര് മാറ്റിയിട്ട് ദീൻദയാൽ ഉപാധ്യ എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ലാത്ത ആളുകളെ അവിടെ അവരോധിക്കുകയാണ്. ഇന്ത്യയിലെ NCERTയെയും ചരിത്ര ഗവേഷണ കൗൺസിലിനെയും ഘട്ടം ഘട്ടമായി പൂർണ്ണമായി വർഗീയവൽക്കരിക്കുകയാണ്. ഇന്ത്യയിലെ ചരിത്ര ഗവേഷണ കൗൺസിലും അതുപോലെ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏത് മേഖലകൾക്ക് പരിശോധിച്ചാലും ഇന്ത്യ എന്ന ആശയത്തെ മാറ്റി നിർത്തുകയും മതേതര മൂല്യത്തെ തകർത്ത് തരിപ്പണമാക്കുകയും ഭരണഘടനയെ തന്നെ നിഷ്കാർഷണം ചെയ്യുകയും ചെയ്യുന്ന ഭരണകൂട ഭീകരതയും ഭരണകൂട സ്പോൺസേർഡ് കലാപങ്ങളുമാണ് രാജ്യത്ത് നടക്കുന്നത്. ഞാൻ ദീർഘമായി അതിലേക്ക് പ്രവേശിക്കല്ല. 2002 ഗോദ്ര സംഭവം, ഗുജറാത്തിലെ കലാപം അതിന് നേതൃത്വം നൽകിയ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദിയാണ്. ആ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമ്പോൾ ഇന്ത്യയുടെ അതിർത്തി ബെൽറ്റ് അതുപോലെ ഗുജറാത്തിനെ പോലെയാക്കുകയാണ്. സാമ്പത്തിക താല്പര്യം മാത്രമല്ല, അധികാര താല്പര്യം മാത്രമല്ല, ഒരു ഇന്ത്യ എന്ന ചിന്താഗതിയും ഹിന്ദുത്വ അജണ്ടയുമാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുത്വം ഹിന്ദു വിഭാഗം ഇതിനെതിരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് കർണാടക തെളിയിക്കുന്ന പാഠം. കർണാടകയുടെ തെരഞ്ഞെടുപ്പ് പാഠത്തെ, അതിന്റെ രാഷ്ട്രീയത്തെയാണ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു പോയത്. രാജ്യത്തെ പർദ്ദയെ നിഷേധിക്കുന്ന, പർദ്ദയെ മോശമായി കാണുന്ന, ഒരിസത്തെ പരാജയപ്പെടുത്തുന്നത് ഇവിടുത്തെ മുസ്ലിം ബെൽറ്റുകളല്ല, ഹൈന്ദവ സഹോദരിമാരും സഹോദരന്മാരും വോട്ട് ചെയ്ത ഒരു ഗ്രാമം ഉൾക്കൊള്ളുന്ന കർണാടകത്തിലെ മണ്ഡലമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളാണ്, ഇന്ത്യയിലെ ക്രിസ്ത്യാനികളാണ്, ഇന്ത്യയിലെ മതമുള്ളവരാണ്, ഇന്ത്യയിലെ മതമില്ലാത്തവരാണ്. ഇക്ബാൽ പാടിയതുപോലെ ഇന്ത്യ ഒരു പൂന്തോട്ടമാണ്. ആ പൂന്തോട്ടം എന്ന് പറയുന്നത് മതങ്ങളുടെ, ഇസങ്ങളുടെ, താല്പര്യങ്ങളുടെ, വൈവിധ്യങ്ങളുടെ, വൈജാത്യങ്ങളുടെ ഒരു പൂന്തോട്ടമായി പൂത്തുല്ലസിച്ച് നിൽക്കുന്ന ഇന്ത്യ 1947 രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് നെഹ്റു പ്രസംഗിച്ചതും അത് തന്നെയാണ്. അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ ഇന്ത്യ അതിന്റെ ജീവിതത്തിലേക്ക് ഉണരുകയാണ്. ലോകത്തിന്റെ മുമ്പിൽ ഇന്ത്യയുടെ വെളിച്ചമെന്ന് പറയുന്നത് വൈദേശികാധിപത്യത്തിനെതിരെ പോരാട്ടങ്ങൾ നടത്തിയ, പ്രത്യേകിച്ച് 200 വൈദേശികാധിപത്യത്തിനെതിരെ നേരിട്ട് പോരാട്ടം നടത്തിയ ഇന്ത്യയുടെ സാമൂഹിക പശ്ചാത്തലവും രാഷ്ട്രീയവും ഉണ്ട്, ദേശീയ മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തിന്റെ കാലഘട്ടത്തിൽ മഹാത്മാഗാന്ധിക്ക് മുദ്രാവാക്യം വിളിച്ച അതേ നാവുകൾ, അതേ ശക്തിയിൽ, അതേ കരുത്തിൽ മൗലാന മുഹമ്മദ് അലി കി ജയ് എന്ന് വിളിക്കാൻ മടിക്കാത്ത ഇന്ത്യയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ട് ലോകത്തെ മറ്റു രാജ്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടാലും, എല്ലായിടങ്ങളിലും യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി വാദിച്ചാലും, ഇന്ത്യ യൂണിഫോം സിവിൽ കോഡിന് ഒരിക്കലും വരാൻ സാധ്യമല്ല. ഇതൊരു മുസ്ലിം കോഡല്ല, ശരീഅത്ത് മാത്രമല്ല, ശരീഅത്തിനേക്കാളേറെ, പരിശുദ്ധ ഖുർആനേക്കാളേറെ ഹിന്ദു കോഡിലെ നിയമങ്ങൾ ഈ രാജ്യത്ത് ബാധകമാക്കാൻ ഹൈന്ദവ സുഹൃത്തുക്കൾക്ക് യൂണിഫോം സിവിൽ കോഡ് രാജ്യത്ത് താല്പര്യമില്ല എന്നതിന്റെ തെളിവാണ് രാജ്യം ഇതുവരെ ആ അജണ്ടകൾ വിജയിച്ചു പോവാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിം യൂത്ത് ലീഗിന്റെ അരീക്കോട് പഞ്ചായത്ത് കമ്മിറ്റി ഇവിടെ ഒരുക്കിയത് ഇന്ത്യ എന്ന സംഗമത്തിന്റെ പ്രതിപക്ഷ നിരയുടെ ചില ശബ്ദങ്ങളാണ്. അത് ഉയർത്തിപ്പിടിക്കാൻ പറ്റാവുന്ന ഒരു മേഖല, ഒരു പരിവർത്തനത്തിന്റെ മണ്ണാണ് അരീക്കോട് എന്നുള്ളതാണ്. വൈദേശികാധിപത്യത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഈ നാടും ആ പോരാട്ടത്തിന്റെ ഭാഗമായ ഒരു മണ്ണാണ്, ചരിത്രത്തിന്റെ മണ്ണാണ്. ആ ചരിത്രത്തിന്റെ മണ്ണിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ചാൽ ചരിത്ര ഭൂമിയുടെ ചരിത്രം നമുക്ക് വീണ്ടും മനസ്സിലാക്കാൻ സാധിക്കും. പൂക്കോട്ടൂരിന്റെയും അതുപോലെ തന്നെ ചരിത്ര സംഭവങ്ങളുടെയും മണ്ണിലേക്ക് സഞ്ചരിക്കുന്ന കിഴക്കനേറനാടിന്റെ ശിരാകേന്ദ്രമാണ് അരീക്കോടിന്റെ ചാലിയാറിന്റെ തീരം, ഈ അക്ഷര ഗ്രാമം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു മുന്നേറ്റം മതേതര മണ്ണിന്റെ വീണ്ടെടുപ്പിനാണ്, ഇന്ത്യയുടെ നിലനിൽപ്പിനാണ്, ഭരണഘടനയുടെ സംരക്ഷണത്തിനാണ്. ആ ഭരണഘടനയുടെ സംരക്ഷണം രാജ്യത്തെ പൗരന്റെ അധികാരമായി, അവകാശമായി, നിലനിൽപ്പായി, അവന്റെ മുന്നോട്ടുള്ള പ്രയാണമായി ജീവിതത്തിൽ കാണണമെന്നുള്ളതാണ്. ഇന്റർനെറ്റ് വിച്ഛേദിച്ചുകൊണ്ട് കാശ്മീരിലും അതുപോലെ തന്നെ പിന്നീട് നമ്മൾ കാണുന്ന മണിപ്പൂരിലും സംഭവിച്ചതുപോലെ രാജ്യത്ത് കലാപകാരികൾ, ഗവൺമെന്റ് സ്പോൺസർ ചെയ്യുന്ന കലാപകാരികൾ ഇന്റർനെറ്റ് സൗകര്യങ്ങളെ പോലും നിഷിദ്ധമാക്കി
പ്രാകൃത സമൂഹത്തെ ചരിത്രത്തിന്റെ പിന്നാമ്പുറത്തിലേക്ക് പ്രാകൃതവൽക്കരിക്കുന്ന ഒരു സമൂഹമാക്കി മാറ്റി മനുഷ്യത്വത്തെ ഇല്ലായ്മ ചെയ്യുമ്പോൾ ഹ്യൂമാനിസത്തെ മനുഷ്യത്വത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ വികാരം നമ്മളിൽ ഉണ്ടാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ച് മനോഹരമായ ഈ സായാഹ്നത്തെ നല്ല പരിപാടിയാക്കി പരിപാടി സംഘടിപ്പിച്ച് ഇത് ഭംഗിയാക്കിയ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിനെ മുക്തകണ്ഠം പ്രശംസിച്ചതിന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്. സ്ലാമലി. ഇന്ത്യയുടെ രൂപീകരണത്തെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പശ്ചാത്തലങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മതേതര സംഗമത്തിൽ നമ്മോട് സംവദിച്ച കെ ടി അഷ്റഫ് സാഹിബിന് കൃതജ്ഞത അറിയിക്കുന്നു. അടുത്തതായി നമ്മോട് സംവദിക്കുന്നു MSF മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കബീർ മുതുപറമ്പ്. ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും. ഏറ്റവും സ്നേഹം നിറഞ്ഞ വേദിയിലുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട നല്ലവരായ മതേതര വിശ്വാസികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സൂചിപ്പിച്ചു. ഇതൊരു മതേതര സംഗമമാണ്. നാനാ മതങ്ങളും വസിക്കും ഈ ഭാരത നാട്ടിൽ, നാനാ വിശ്വാസങ്ങളും പുലരും ഈ നമ്മുടെ നാട്ടിൽ. ദാമ്പത്യം തൂടികൊള്ളട്ടെ, എന്നും ജാതി മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദം വളർന്നിരട്ടെ. ഗീതയും ഖുർആനും ബൈബിളും എല്ലാം മോദി, നമ്മളെല്ലാവരും ഒന്നാണെന്ന വിശ്വാസം എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് കവി പാടിയതുപോലെ എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യമെന്ന് പറയുന്നത് പുതിയ കാലത്തെ ചരിത്ര വർത്തമാന കാലങ്ങളെ നമ്മൾ പറയുമ്പോൾ, ഇന്ത്യ രാജ്യത്തിൻ്റെ യാതനകൾക്ക് വേദനം പറ്റാത്ത ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയെ വെടിവെച്ച് കൊന്ന നാഥൂറാം വിനായക ഗോഡ്സയെ പുതിയ കാലത്ത് പുഷ്പാർച്ചന നടത്തി പുതിയ കാലത്ത് പുണ്യവാളനായിട്ട് ചിത്രീകരിക്കുന്ന കാലത്ത് നമ്മൾ പറയേണ്ടതുണ്ട്. ചരിത്രം, യഥാർത്ഥ ചരിത്രത്തെ നമ്മൾ തെരുവോരങ്ങളിൽ വിളിച്ചു പറയേണ്ട കാലഘട്ടമാണെന്ന് നമ്മൾ അഭിമാനത്തോടെ പറയേണ്ടതുണ്ട്. കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ആരാണ് ഗാന്ധിജി. നമ്മുടെ ഈ രാജ്യത്തിന് ബ്രിട്ടീഷുകാരൻ്റെ അടുത്ത് നിന്ന് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച പ്രിയപ്പെട്ട ഗാന്ധിജിയെ പുതിയ കാലത്ത്, അദ്ദേഹത്തെ വെടിവെച്ചു കൊന്ന നാഥൂറാം വിനായക ഗോഡ്സയെ പുതിയ കാലത്ത് പുണ്യവാളനായിട്ട് ചിത്രീകരിക്കുന്നു. നേരത്തെ പ്രിയപ്പെട്ട നിഷാദ് റാവുത്തർ പറഞ്ഞത് അത് തന്നെയാണ്. ഇവിടെ നേരത്തെ മണിപ്പൂരും അതുപോലെ തന്നെ ഗുജറാത്തും കാശ്മീരിനും ഒക്കെ പറഞ്ഞു, നമ്മുടെ ചുറ്റും ഇങ്ങനെ വാളുകൾ തൂങ്ങി നിറക്കുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ച് ഈ ചടങ്ങ് മനോഹരമാണ്. പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. അസ്സലാമലൈക്കും. ചുരുങ്ങിയ വാക്കുകളിൽ നമ്മളുമായി സംവദിച്ച കബീർ മുതുപറമ്പിന് കൃതജ്ഞത അറിയിക്കുന്നു. അടുത്തതായി നമ്മോട് സംവദിക്കുന്നു പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് CP കരീം മാഷ്ടർ. വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ധ്രുവീകരണ അജണ്ടകൾക്ക് ഇന്ത്യയാണ് പരിഹാരമെന്ന ഏറ്റവും കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് നടത്തുന്ന ഈ പ്രചാരണം ഏറെ അർത്ഥവത്താണ് എന്ന് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ പരിപാടികളും നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും ഭീതിജനകമായ ഭീഷണികളെക്കുറിച്ച് കൃത്യമായി ബഹുമാനനായ ഉദ്ഘാടകൻ മുനവറലി ശിഹാബ് തങ്ങളും, അതേപോലെ ഈ പരിപാടിയിൽ മുഖ്യ പ്രസംഗം നടത്തിയ നിഷാദ് റാവുത്തറുമൊക്കെ നമ്മോട് സംവദിച്ചു. നമ്മുടെ രാജ്യത്തെ ഏതു പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും അതിഭീകരമായ രീതിയിൽ പീഡനങ്ങൾ അനുഭവിക്കുമ്പോഴും ഒടുവിൽ ഒരു വർഗീയത കൊടുത്താൽ മതി, വർഗീയതയാണ് മരുന്ന് എന്ന് കരുതുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടം എത്രയും പെട്ടെന്ന് ഈ രാജ്യത്തിൽ നിന്ന് ഇറക്കുന്നുവോ അത്രയും പെട്ടെന്ന് ഈ രാജ്യത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാകും എന്ന തിരിച്ചറിവ് രാജ്യത്തൊന്നാകെയുള്ള മതേതര വിശ്വാസികൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളരെ സന്തോഷകരമായ സാഹചര്യമാണ് നമുക്ക് മുമ്പിലുള്ളത്. അടുത്ത കാലത്ത് കഴിഞ്ഞ കർണാടകയിലെ തെരഞ്ഞെടുപ്പ്, അതേപോലെ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ പ്രതീക്ഷകളോടെ ഇന്ത്യ എന്ന മുന്നണി കാത്തിരിക്കുന്നത് ഈ മതേതര സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ്. ആ മുന്നേറ്റത്തിന് ഊർജം പകരുന്നതിന്, ശക്തി പകരുന്നതിന് മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും ഒക്കെ എക്കാലവും മുമ്പിലുണ്ടാകും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ഈ പരിപാടി സംഘടിപ്പിച്ച മുസ്ലിം യൂത്ത് ലീഗിനെ ഈ സന്ദർഭത്തിൽ ഹൃദ്യമായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാനെ വാക്കുകൾ ഉപസമരിക്കുന്നു. CP കരീം മാസ്റ്റർക്ക് സംഘാടക സമിതിയുടെ നന്ദി അറിയിക്കുന്നു. സമാപന ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി എറണാകുളം മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് സെക്രട്ടറി AM ഷാഫിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റവും ബഹുമാനമുള്ള ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികളെ,
ഇന്ത്യയാണ് പരിഹാരമെന്ന ഏറ്റവും മികച്ച ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് അരീക്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കമ്മിറ്റി ഈ കാലം ഏറ്റെടുക്കാൻ പോകുന്ന ഒരു മുദ്രാവാക്യത്തെ ഏറനാടിൻ്റെ സിരാ കേന്ദ്രത്തിൽ ആദ്യമായി ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ മർദ്ദിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പോരാട്ടത്തിൻ്റെ പോർക്കളങ്ങളിൽ പോരാടി കാലത്തിൻ്റെ മറുതിരത്തേക്ക് നടന്നു നീങ്ങിയ നിരവധി മഹത്തുക്കളും മഹാത്മാക്കളും സർവസമ്പന്നമാക്കി നൽകിയ നമ്മുടെ ഈ ഭാരതത്തെ എല്ലാം തേച്ചു മാച്ച് കളഞ്ഞുകൊണ്ട് ഒരു പുതിയ ഇന്ത്യ ഞങ്ങൾ കാണുന്നു എന്നും അതിന് പുതിയ ഇന്ത്യ നിർമ്മിക്കുന്നതിന് പകരം നമ്മുടെ മഹത്തായ നേതാക്കന്മാരുണ്ടാക്കി വെച്ച സകലമാന ഐഡിയോളജിയെയും പേരുകൾ മാച്ച് പുതിയ പെയിൻ്റടിക്കുന്ന നരേന്ദ്രമോദിയുടെ ഇന്ത്യയല്ല ഈ രാജ്യത്തിൻ്റെ പൈതൃകവും സാഹോദര്യവും നിലനിർത്തുന്ന ഏറ്റവും മഹത്തരമായ ലോകമറിയപ്പെടുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നതിന് വേണ്ടിയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. മുസ്ലിം യൂത്ത് ലീഗ് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുമ്പോൾ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ ഡെവലപ്മെൻറ്റ് ഇൻക്ലൂസീവ് അലയൻസ് എന്ന് പറയുന്ന ഒരു മുന്നണി ഈ രാജ്യത്തിൽ പുതിയൊരു സംവിധാനവുമായി വരുമ്പോൾ 948 മുസ്ലിം ലീഗ് പിറവിയെടുക്കുന്ന സമയത്ത് പോലും 450 MPs ഇന്ത്യൻ പാർലമെൻറ്റിൽ കോൺഗ്രസിനുള്ള കാലത്തും മുസ്ലിം ലീഗ് ഈ രാജ്യത്തോട് പറഞ്ഞത് ജനാധിപത്യ ചേരി ഒരുമിച്ച് നിൽക്കണമെന്നും ആ ജനാധിപത്യ ചേരി എന്നാണോ ഭിന്നിച്ചു പോകുന്നത് ആ ഭിന്നിച്ചു പോകുന്ന കാലത്ത് ഇന്ത്യ തകരുമെന്നും നമ്മുടെ നാടിൻ്റെ മതേതരത്വം നഷ്ടപ്പെടുമെന്നും ഈ രാജ്യത്തോട് പുളിച്ചു പറഞ്ഞ പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. 2022 ഇന്ത്യയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഒരുമിച്ച് കൂടി ജനാധിപത്യ സംവിധാനത്തെ ഒരുമിച്ച് കൂട്ടി ഈ ഫാസിസം വരുന്ന വഴികൾ തടയപ്പെടേണ്ടത് നമ്മളെല്ലാവരും കൂടിയാണെന്ന് പറയുമ്പോൾ മുസ്ലിം ലീഗ് 48 മുതൽ ഈ രാജ്യത്തോട് പറഞ്ഞിട്ടുള്ള സന്ദേശം ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ചിരുന്ന് പറയുന്ന കാലത്തേക്ക് നമ്മുടെ ജനാധിപത്യത്തെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് നിരന്തരമായി ചർച്ച ചെയ്യപ്പെടുകയും ഈ രാജ്യത്തോട് സംവദിക്കുകയും ഇന്ത്യ എന്ന് പറയുന്ന ഈ മതേതര രാജ്യം അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടന എന്നുള്ള നിലക്കാണ് അരീക്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ഇങ്ങനെ ഒരു പൊതു സെമിനാർ ഒരു പൊതു സംഗമം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിന് മുന്നോട്ട് വന്നിട്ടുള്ള അരീക്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയെ എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇത് ഈ സമൂഹം ഏറ്റെടുക്കണം, ഇത് ഈ സമൂഹം മുന്നോട്ട് കൊണ്ടുപോകണം, അതിനുള്ള പ്രവർത്തനങ്ങളും അതിനുള്ള പ്രയാണങ്ങളും ആവട്ടെ ഇനിയുള്ള ദിനങ്ങളെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് എം ഷാഫിക്ക് സംഘാടക സമിതിയുടെ കൃതജ്ഞത അറിയിക്കുന്നു. അവസാനമായി നമ്മോട് സംവദിക്കുന്നതിന് വേണ്ടി ദളിത് ലീഗ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ അവരെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അരീക്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച മതേതര സംഗമത്തിന് ഭാവുകങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ധ്രുവീകരണ അജണ്ടകൾക്ക് ഇന്ത്യയാണ് പരിഹാരം. മതേതര സംഗമം സമാപിക്കുന്നു, നന്ദി പ്രകാശിപ്പിക്കുന്നു. മുസ്ലിം യൂത്ത് ലീഗ് അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബു വാച്ചി സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട മതേതര ജനാധിപത്യ വിശ്വാസികൾ, പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ചിട്ടുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിൻ്റെ ധ്രുവീകരണ അജണ്ടകൾക്കെതിരെ ഇന്ത്യയാണെന്ന പരിഹാരമെന്ന പ്രമേയത്തിൽ മതേതര സംഗമത്തിനാണ് ഇവിടെ പരിസമാപ്തി കുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചടങ്ങിൽ സ്വാഗതഭാഷണം നിർവഹിച്ചിട്ടുള്ള നിസാർ, അധ്യക്ഷ ഭാഷണം നിർവഹിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട കെ ടി നാസർ, ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ള സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, നമുക്ക് വേണ്ടി പ്രമേയ പ്രഭാഷണം നിർവഹിച്ചിട്ടുള്ള മീഡിയ വൺ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്റർ നിഷാദ് റാവുത്തർ, ഈ ചടങ്ങിൽ സംബന്ധിച്ചിട്ടുള്ള മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി പി പി സഫറുല്ല, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാൾ പ്രിയപ്പെട്ട കെ ടി അഷ്റഫ്, യൂസുഫ് ആര്യൻ തൊടിക, സി പി കരീം മാസ്റ്റർ, ഉമ്മർ വെള്ളേരി, ടി കെ ടി അബ്ദുഹാജി, ഷബീർ പട്ടാക്കൽ, സഹഭാരവാഹികളായിട്ടുള്ള ഫാസിൽ ആലുക്കൽ, നിയാസ് കാരിയോട്ട്, ഷബീർ പട്ടാക്കൽ, എസ് ടി യുവിൻ്റെ ബുഷേർ, വനിതാ ലീഗിൻ്റെ നേതാക്കന്മാർ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങൾ
ദളിത് ലീഗിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ എൻ രാജേട്ടൻ തുടങ്ങി ഈ പരിപാടിയിൽ സംബന്ധിച്ച ഇത് ശ്രവിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് ഇതിവിടെ അവസാനിപ്പിച്ച് അറിയിക്കുന്നു. ജയ് യൂത്തിലേക്ക്.